ഹലോ, ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ പാച്ചൂസ് വേൾഡ്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വെൽക്കം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, ബോൺസായി ട്രീ എങ്ങനെ കെട്ടുകമ്പി ഉപയോഗിച്ച് ഷോ പീസായിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് കുറച്ച് കെട്ടുകമ്പി ഒരേ ഷേപ്പിലുള്ളതാവണം കേട്ടോ, ഒരേ വലുപ്പത്തിലുള്ളതാവണേ. ഇത് ഞാൻ ഈ കാണിക്കുന്ന ഇതേ രീതിയിൽ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് ഒരു വശം നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്യാം. അതിനുശേഷം ഓരോ പാർട്ടുകളായിട്ട് കൊമ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ കാണിക്കുന്നത് കേട്ടോ. ഓരോ ഭാഗത്തേക്കായിട്ട് തിരിച്ച് വെക്കണം കമ്പികൾ, ഓരോരോ കൂട്ടങ്ങളായിട്ട് കൊമ്പുകളും ചില്ലകളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതി ചെയ്യുന്നത്. അപ്പോൾ കട്ടിംഗ് പ്ലയർ ഉപയോഗിക്കാം, കയ്യിൽ കമ്പി കൊള്ളാത്ത രീതിയിൽ നോക്കണേ. ഞാൻ ഉപയോഗിക്കുന്ന കട്ടിംഗ് പ്ലയർ പുതിയതായ കാരണം അത് ഭയങ്കര മുറുക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് അത് അകത്താൻ ഉണ്ടാക്കാനൊക്കെ പ്രയാസം. ഇതാ ഇപ്പോൾ ചെയ്യുന്ന ഈ രീതിയിൽ കട്ടിംഗ് പ്ലയർ ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഓരോ ഭാഗത്തേക്കും ഞങ്ങൾ കമ്പികൾ പിരിച്ചു വെച്ചില്ലേ, അത് അതിൻ്റെ അറ്റം, കമ്പിയുടെ അറ്റം വളച്ച് റൗണ്ടാക്കി വെക്കുക, എന്നാലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഈ ചെയ്ത ഇതേ രീതിയിൽ ബാക്കിയുള്ള പാർട്ടുകളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് ഒട്ടിക്കേണ്ടത്. ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇതിൽ ഈ ഓരോ പാർട്ടും സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാ പാർട്ടും ചെയ്ത് കഴിഞ്ഞിട്ട് വുഡൻ ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഫാബ്രിക് പെയിൻ്റാണ് ഉപയോഗിച്ചത് കേട്ടോ. ഫാബ്രിക് പെയിൻറ്റ് വുഡിൻ്റെ കളർ പെയിൻറ് ആണ് ഞാൻ ഈ മരത്തിൽ ചെയ്ത് കൊടുക്കുന്നത്. ശാഖകൾക്കും എല്ലാറ്റിനും എല്ലാ കൊമ്പിനും ചില്ലപ്പൊക്കെ അത് അങ്ങനെ ആ പെയിൻറ് കൊടുക്കുക. അങ്ങനെ ഈ മരത്തിന് വുഡൻ ടച്ച് കിട്ടാൻ വേണ്ടി ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഫാബ്രിക് പെയിൻ്റ് ആണ് കേട്ടോ. ഫാബ്രിക് പെയിൻറ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ മരം ഫുള്ളായിട്ട് കളർ ചെയ്തിട്ടുള്ളത്. കൊമ്പിനും ചില്ലക്കൊക്കെ കളർ കൊടുത്തിട്ടുള്ളത് ഫാബ്രിക് പെയിൻറ് ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ മനോഹരമായ രീതിയിൽ ബോൺസായി ട്രീ
നിർമ്മിച്ചു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.